ഹായ് ഓൾ. അപ്പൊ ഇന്ന് മിസ് പറയാൻ പോകുന്നത് സ്കിൻ ഇഫക്റ്റ് ഇൻ പാസ് സിസ്റ്റം. എല്ലാ ക്വസ്റ്റ് പേപ്പറിലും സ്കിൻ ഇഫക്റ്റ്, ഫെറാൻഡ് ഇഫക്റ്റ്, പിന്നെ സാഗ്, ഇതൊക്കെയാണ് പാസ് സിസ്റ്റത്തിലെ 4 മാർക്സിന്റെ ക്വസ്റ്റ്യൻ. അപ്പൊ ഇത് സ്കിൻ ഇഫക്റ്റിന്റെ വീഡിയോ ആണ്, ചെറിയ വീഡിയോ ആണ്, ഇത് മാത്രമേ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നുള്ളൂ. നോട്ട്സ് ഇവിടെ എഴുതിയിട്ടുണ്ട്, എക്സ്പ്ലെയിൻ ചെയ്യാം. സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ, ഒരു കണ്ടക്ടറിലേക്ക് നമ്മൾ ഡി സി സപ്ലൈ പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഡയറക്റ്റ് കറണ്ട് ഡി സി സപ്ലൈ പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, കറണ്ട് യൂണിഫോം ആയിട്ട് പാസ് ചെയ്യും. പക്ഷേ ഒരു എ സി സപ്ലൈ ആണ് പ്രൊവൈഡ് ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഓൾട്ടർനേറ്റിംഗ് കറണ്ട് ആണ് കണ്ടക്ടറിൽ കൂടി പാസ് ചെയ്യുന്നതെങ്കിൽ, അതിലുള്ള കറണ്ട് നോൺ യൂണിഫോം ആയിട്ട് പാസ് ചെയ്യും. കാരണം ആ കണ്ടക്ടറിന്റെ കറണ്ട് ഡെൻസിറ്റി കണ്ടക്ടറിന്റെ സെന്ററുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സർഫസിൽ കറണ്ട് ഡെൻസിറ്റി കൂടുതലാണ്. ഒരു കണ്ടക്ടറിന്റെ സർഫസിൽ കറണ്ട് ഡെൻസിറ്റി കൂടുതലായിരിക്കും ദാൻ ദാറ്റ് ഇൻ ദി സെന്റർ ഓഫ് ദി കണ്ടക്ടർ. കണ്ടക്ടറിന്റെ സെന്ററിനേക്കാൾ കറണ്ട് ഡെൻസിറ്റി കൂടുതൽ കണ്ടക്ടറിന്റെ സർഫസിലാണ്. അതുകൊണ്ടാണ് ആ കൊടുക്കുന്ന, നമ്മൾ അപ്ലൈ ചെയ്യുന്ന എ സി സപ്ലൈ കൊടുക്കുമ്പോൾ കറണ്ട് നോൺ യൂണിഫോം ആയിട്ട് ട്രാവൽ ചെയ്യുന്നത്. അങ്ങനെ നോൺ യൂണിഫോം ആയിട്ട് കറണ്ട് ട്രാവൽ ചെയ്യുന്ന ആ പ്രോസസ്സിനെയാണ് നമ്മൾ സ്കിൻ ഇഫക്റ്റ് എന്ന് പറയുന്നത്. ഇത് കൂടുതൽ വരുന്നത് എപ്പോഴാണ്, ഫ്രീക്വൻസി ഇൻക്രീസ് ചെയ്യുമ്പോൾ. ഇപ്പൊ എ സി സപ്ലൈക്ക് അല്ലേ ഫ്രീക്വൻസി ഉള്ളൂ, ഡി സിക്ക് ഫ്രീക്വൻസി ഇല്ലല്ലോ മക്കളെ. അപ്പൊ എ സിക്ക് നമ്മളൊരു എ സി സപ്ലൈ കൊടുക്കുമ്പോൾ ഫ്രീക്വൻസി ഇൻക്രീസ് ചെയ്ത് വന്നാൽ ഈ ഇഫക്റ്റ് കൂടിക്കൊണ്ടേയിരിക്കും, സ്കിൻ ഇഫക്റ്റ് കൂടിക്കൊണ്ടിരിക്കും. അതാണിപ്പോ ഞാൻ ജസ്റ്റ് എന്താണ് സ്കിൻ ഇഫക്റ്റ് എന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ, അതിന്റെ ഒരു ഫിഗറും വരച്ചിട്ടുണ്ട്. അഡ്വാൻറ്റേജും വാട്ട് ആർ ദ ഫാക്ടേഴ്സ് കോസിങ്ങും അടുത്ത് എഴുതാട്ടോ. നോക്കിക്കോ, ഞാനിപ്പോ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യാം. സ്കിൻ ഇഫക്റ്റ്, ദ ഡിസ്ട്രിബ്യൂഷൻ ഓഫ് കറണ്ട് ത്രൂ ഔട്ട് ദ ക്രോസ് സെക്ഷൻ ഓഫ് എ കണ്ടക്ടർ ഇസ് യൂണിഫോം ഒൺലി വെൻ ഡി സി ഈസ് പാസിംഗ് ഓൺ ഇറ്റ്. ഒരു ഡി സി പാസ് ചെയ്യുമ്പോൾ ഒരു കണ്ടക്ടറിൽ കൂടിയുള്ള കറണ്ട് എന്തായിരിക്കും, യൂണിഫോം ആയിരിക്കും. ഓൺ ദ കോൺട്രറി, വെൻ എ സി ഈസ് ഫ്ലോയിങ് ത്രൂ ദ കണ്ടക്ടർ, എ സി ആണ് കണ്ടക്ടറിൽ കൂടി പാസ് ചെയ്യുന്നതെങ്കിൽ എന്ത് പറ്റും, ദ കറണ്ട് ഇസ് നോൺ യൂണിഫോം, നോൺ യൂണിഫോംലി ഡിസ്ട്രിബ്യൂട്ടഡ് ഓവർ ദ ക്രോസ് സെക്ഷൻ ഓഫ് ക്രോസ് സെക്ഷൻ നോൺ യൂണിഫോം ആയിട്ടായിരിക്കും കറണ്ട് ആ കംപ്ലീറ്റ് ക്രോസ് സെക്ഷനിൽ കൂടെ പാസ് ചെയ്യുന്നത്. ഇൻ എ മാനർ ദാറ്റ് ദ കറണ്ട് ഡെൻസിറ്റി ഈസ് ഹയർ അറ്റ് ദ സർഫസ് ഓഫ് ദ കണ്ടക്ടർ. കണ്ടോ കറണ്ട് ഡെൻസിറ്റി ഫിഗർ കാണാമോ, ഈ പിക്ചറിൽ കറണ്ട് ഡെൻസിറ്റി അതിന്റെ സർഫസിൽ എന്താണ് കൂടുതലാണ്, ഹയർ അറ്റ് ദ സർഫസ് ഓഫ് ദ കണ്ടക്ടർ കമ്പയർ ടു ദ കറണ്ട് ഡെൻസിറ്റി അറ്റ് ദി സെന്റർ. സെന്ററുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കറണ്ട് ഡെൻസിറ്റി സർഫസിൽ കൂടുതലാണ്. The effect becomes more pronounced as frequency is increased. The frequency increase in the effect in the kudikonde irikkum. This is called SE na njan ezhuthiyekkana, that is skin effect ezhuthan padichittu. That is called the skin effect. Then the tendency of alternating current to concentrate near the surface of a conductor, allengil oru conductorinte surfaceil ഓൾട്ടർനേറ്റിംഗ് കറണ്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ കാണിക്കുന്ന ടെൻഡൻസിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, സ്കിൻ ഇഫക്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഡി സി ആണ് അപ്ലൈ ചെയ്യുന്നെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഡി സി ആണ് അപ്ലൈ ചെയ്യുന്നെങ്കിൽ കുഴപ്പമില്ല. അപ്പൊ വാട്ട് സിംപ്ലി പറയുമ്പോൾ, സ്കിൻ ഇഫക്റ്റ് ഇസ് ദ ടെൻഡൻസി ഓഫ് ഓൾട്ടർനേറ്റിംഗ് കറണ്ട് ടു കോൺസെൻട്രേറ്റ് അറ്റ് ദ സർഫസ് ഓഫ് എ കണ്ടക്ടർ. ഒരു കണ്ടക്ടറിന്റെ സർഫസിൽ കറണ്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ ട്രൈ ചെയ്യുന്ന, എ സി ഓൾട്ടർനേറ്റിംഗ് കറണ്ട് കോൺസെൻട്രേറ്റ് ചെയ്യാൻ ട്രൈ ചെയ്യുന്ന ടെൻഡൻസി ഇസ് കോൾഡ് ദി സ്കിൻ ഇഫക്റ്റ്. ദെൻ വാട്ട് ആർ ദ ഫാക്ടേഴ്സ് അഫക്റ്റിംഗ് സ്കിൻ ഇഫക്റ്റ് ആൻഡ് വാട്ട് ആർ ദ കോസസ് ഓഫ് സ്കിൻ ഇഫക്റ്റ് അടുത്ത് എഴുതാട്ടോ, നിങ്ങൾ നോട്ട് ചെയ്തെടുത്തിട്ട് പഠിക്കണേ. നോക്കിക്കോ മക്കളെ, അപ്പൊ വാട്ട് ആർ ദ ഫാക്ടേഴ്സ് അഫക്റ്റിംഗ് സ്കിൻ ഇഫക്റ്റ് ആണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ഫസ്റ്റ്, സ്കിൻ ഇഫക്റ്റ് ഡിപെൻഡ്സ് അപ്പോൺ ദ ഫാക്ടേഴ്സ് കോൾഡ് ഫസ്റ്റ് വൺ നേച്ചർ ഓഫ് ദ മെറ്റീരിയൽ, അതായത് നമ്മൾ യൂസ് ചെയ്യുന്ന കണ്ടക്ടർ ഇല്ലേ, ആ കണ്ടക്ടറിന്റെ മെറ്റീരിയലിനെ ഡിപെൻഡ് ചെയ്തിരിക്കും കേട്ടോ. ഡയമീറ്റർ ഓഫ് ദ വയർ, മൊത്തം ഡയമീറ്റർ ഡിപെൻഡ് ചെയ്യും. ഇൻക്രീസ് ഡയമീറ്റർ ഓഫ് ദ വയർ ഇൻക്രീസസ് അല്ല, സ്കിൻ ഇഫക്റ്റ് ഇൻക്രീസസ് വിത്ത് ഇൻക്രീസ് ഇൻ ഡയമീറ്റർ. ഡയമീറ്റർ ഇൻക്രീസ് ചെയ്യുന്നതിനനുസരിച്ച് സ്കിൻ ഇഫക്റ്റ് ഇൻക്രീസ് ചെയ്യും. ദെൻ ഫ്രീക്വൻസി ഇൻക്രീസസ് വിത്ത് ഇൻക്രീസ് ഇൻ ഫ്രീക്വൻസി. ഫ്രീക്വൻസി എന്ന് പറഞ്ഞിട്ട് ഇൻക്രീസ് പറയുന്നത് സ്കിൻ ഇഫക്റ്റ് ആണ്. സ്കിൻ ഇഫക്റ്റ് ഇൻക്രീസസ് വിത്ത് ഇൻക്രീസ് ഇൻ ഫ്രീക്വൻസി. ദെൻ ഷേപ്പ് ഓഫ് ദ വയർ, ലെസ് ഫോർ സ്ട്രാൻഡ് കണ്ടക്ടർ ദാൻ ഇൻ ദ സോളിഡ് കണ്ടക്ടർ. സോളിഡ് കണ്ടക്ടറിനേക്കാളും സ്ട്രാൻഡ് കണ്ടക്ടറിന് എന്തായിരിക്കും, സ്കിൻ ഇഫക്റ്റ് കുറവായിരിക്കും. അപ്പം നമ്മൾ സ്ട്രാൻഡ് കണ്ടക്ടർ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ദെൻ ഇറ്റ് കോസസ് ലാർജ് പവർ ലോസ്. സ്കിൻ ഇഫക്റ്റ് കാരണം ഒരുപാട് പവർ ലോസ് ഉണ്ടാവും. ഐ സ്ക്വയർ ആർ ലോസ് നമ്മൾ പറയില്ലേ, ആ പവർ ലോസ് കൂടുതലായിരിക്കും. ദെൻ ഡ്യൂ ടു സ്കിൻ ഇഫക്റ്റ് ദ ഇഫക്റ്റീവ് ഏരിയ ഓഫ് ക്രോസ് സെക്ഷൻ ഓഫ് ദ കണ്ടക്ടർ ത്രൂ വിച്ച് കറണ്ട് ഫ്ലോസ് ഇസ് റെഡ്യൂസ്ഡ്. കോൺസിക്വൻലി ദ റെസിസ്റ്റൻസ് ഓഫ് ദ കണ്ടക്ടർ ഇസ് ലൈറ്റ്ലി ഇൻക്രീസ്ഡ് ടു വെൻ ക്യാരിങ് ആൻ ഓൾട്ടറേറ്റിംഗ് കറണ്ട്. സ്കിൻ ഇഫക്റ്റ് കാരണം മൊത്തം ഏരിയ ഓഫ് ക്രോസ് സെക്ഷൻ കണ്ടക്ടറിന്റെ ഏരിയ ഓഫ് ക്രോസ് സെക്ഷൻ
ഏരിയ ഓഫ് ക്രോസ് സെക്ഷനിൽ കൂടെ പാസ് ചെയ്യുന്ന കറണ്ട് എന്തായിരിക്കും, റെഡ്യൂസ് ചെയ്യും. അതാണ് ഡ്യൂ ടു സ്കിൻ ഇഫക്ട്. ദ ഇഫക്റ്റീവ് ഏരിയ ഓഫ് ക്രോസ് സെക്ഷൻ ഓഫ് ദ കണ്ടക്ടർ ത്രൂ വിച്ച് ദ കറണ്ട് ഫ്ലോസ് ഇസ് റെഡ്യൂസ്ഡ്, ഫ്ലോ ചെയ്യുന്ന കറണ്ട് റെഡ്യൂസ് ചെയ്യും. കോൺസിക്വന്റ്ലി എന്താ, റെസിസ്റ്റൻസ് ഓഫ് ദ കണ്ടക്ടർ ഇസ് സ്ലൈറ്റ്ലി ഇൻക്രീസ്ഡ്. അപ്പോ കണ്ടക്ടറിന്റെ റെസിസ്റ്റൻസ് ഇൻക്രീസ് ചെയ്യും വെൻ ക്യാരിങ് ആൻ ഓൾട്ടർനേറ്റിംഗ് കറണ്ട്. ഓൾട്ടർനേറ്റിംഗ് കറണ്ട് ആണ് ക്യാരി ചെയ്യുന്നതെങ്കിൽ റെസിസ്റ്റൻസ് ഇൻക്രീസ് ചെയ്യും. അപ്പൊ ഓൾട്ടർനേറ്റിംഗ് കറണ്ട് കാരണം അല്ലേ സ്കിൻ ഇഫക്റ്റ് ഉണ്ടാവുന്നത്, ഡി സി കാരണം അല്ലല്ലോ, ആണല്ലോ. അപ്പോ ഇന്ന് ഞാൻ പറഞ്ഞത് സ്കിൻ ഇഫക്റ്റ് ആണ് പവർ സിസ്റ്റത്തില്. ഇത് അർച്ചനാസ് അക്കാഡമി യൂട്യൂബ് ചാനൽ. ഞാൻ അർച്ചന. എന്റെ വീഡിയോസ് കണ്ടിട്ട് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എന്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ സജസ്റ്റ് ചെയ്യുക. എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എനിക്ക് കോമെന്റ് ചെയ്താൽ ഞാൻ ആൻസർ ചെയ്ത് തരുന്നതാണ്. ദെൻ താങ്ക് യു.